ഒരു തിരക്കഥാകൃത്തും അഭിനേതാവുമായ രഞ്ജി പണിക്കർ താൻ അഭിനയത്തിലേക്ക് കടക്കുന്നതിനു മുമ്പ് തിരക്കഥാകൃത്തായിരുന്നപ്പോഴുള്ള കാലത്തെ ഒരു അനുഭവം കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. നടൻ മമ്മൂട്ടിയുമായി പണ്ടുണ്ടായിരുന്ന വഴക്കിനെ കുറിച്ചാണ് രഞ്ജി പണിക്കർ പങ്കുവച്ചിട്ടുള്ളത്. ഞാനൊരു പത്രപ്രവർത്തകനായിരുന്ന കാലത്താണ് മമ്മൂട്ടിയെ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട കാലം മുതൽ മിക്കവാറും എല്ലാ ലൊക്കേഷനിലും വെച്ച് ഞങ്ങൾ തമ്മിൽ പിണങ്ങുകയും പിന്നീട് ഇണങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇണങ്ങാൻ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല, പിണങ്ങാനുമില്ല. അദ്ദേഹം കലഹിച്ചു കൊണ്ടിരിക്കും. സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പ്രസിദ്ധീകരണത്തിന്റെ റിപ്പോർട്ടറായിരുന്നു ഞാൻ. അതിൽ വരുന്ന എല്ലാ ഗോസിപ്പുകളുടെയും വിചാരണകളുടെയും ഭാരം അദ്ദേഹം എൻ്റെ തലയിലേക്ക് വെക്കും. പത്രപ്രവർത്തനം എൻ്റെ ജോലിയാണ്. അതുകൊണ്ട് ഞാൻ മറ്റൊരാളുടെ ഇത്തരം അവഹേളനങ്ങൾക്കും വിചാരണകൾക്കും പാത്രമാകേണ്ടതില്ല എന്ന എൻ്റെ ഡിറ്റർമിനേഷൻ കാരണം ഞാൻ തിരിച്ചും അതുപോലെ പ്രതികരിക്കും. അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അദ്ദേഹവുമായി വലിയ വ്യക്തിബന്ധമുണ്ടായിരുന്നു. ആ കാലത്തും ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അതിഥിയായി താമസിച്ചിട്ടുണ്ട്. അത്രയും സ്വാതന്ത്ര്യമുണ്ട്, അത്രയും അടുപ്പമുണ്ട്, അത്രയും പിണക്കങ്ങളും ഉണ്ടാകും ഇടയ്ക്കിടയ്ക്ക്. തൻ്റെ കഥയുണ്ടോ എന്ന് അദ്ദേഹം എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പതുക്കെ ഒഴിഞ്ഞു മാറും. എനിക്ക് വലിയ സിനിമാ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നീട് പശുപതി എഴുതാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയാണ് ഞാൻ പോയത്. എൻ്റെ മൂത്ത സഹോദരനെ പോലെ തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് അത്. ഒരു സഹോദര തുല്യമായ സ്നേഹത്തോടെയാണ് എന്നെയും കണ്ടുപോരുന്നത്. അതിനിടയിൽ ഏകലവ്യൻ്റെ കഥ അദ്ദേഹത്തിനോടാണ് ഞാൻ ആദ്യം പറയുന്നത്. ചില കാരണങ്ങളാൽ ആ സിനിമ നടക്കാതെ പോയി. ഇനി മമ്മൂക്കയോട് കഥ പറയില്ല എന്ന വാശിയിൽ ഞാൻ സ്വയം ഒരു തീരുമാനമെടുത്തു. പിന്നീട് അക്ബർ എന്ന പ്രൊഡ്യൂസർ ഷാജിയുമായി ചേർന്ന് ഞാനൊരു സിനിമ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്നെ വന്ന് കണ്ടു. മമ്മൂക്ക വിളിച്ചില്ലേ, സിനിമ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ഞാനില്ല, എനിക്ക് അങ്ങനെ സിനിമ ചെയ്യാൻ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. സത്യത്തിൽ വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗം കൂടിയായിരുന്നു അന്ന് മമ്മൂക്ക. അക്ബർ എന്ന നിർമ്മാതാവ് കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. അദ്ദേഹത്തിന് ആ സിനിമ ചെയ്തേ പറ്റൂ. എനിക്ക് ആവശ്യത്തിൽ കവിഞ്ഞ അഹങ്കാരമുള്ളത് കൊണ്ട് ആ സിനിമ ചെയ്യാൻ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. മമ്മൂക്ക വിളിച്ചപ്പോഴും ഞാൻ അത് തന്നെ പറഞ്ഞു. അക്ബർ എൻ്റെ അമ്മയെ പോയി കണ്ട് ആ ഘട്ടത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കേൾപ്പിച്ചു. അമ്മ എന്നെ വിളിച്ചിട്ട് നീ ആ സിനിമ എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ എഴുതില്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ടൊന്നും പറയണ്ട, അത് എഴുതി കൊടുത്താൽ മതി എന്നായിരുന്നു അമ്മയുടെ മറുപടി. അങ്ങനെ ഞാൻ അത് എഴുതാൻ തീരുമാനിച്ചു. മമ്മൂക്കയോട് കഥ പറയാനൊന്നും ഞാൻ വരില്ല, എന്നെ അതിനൊന്നും കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കാണുന്ന ഗൗരവത്തോടെയൊന്നും അദ്ദേഹം അതിനെ കണ്ടിട്ടേ ഉണ്ടാകില്ല. ഒരു കൗതുകത്തോടെ കൂടിയായിരിക്കും കണ്ടിട്ടുണ്ടാവുക. പിന്നീടൊരിക്കൽ ഞങ്ങൾ തമ്മിൽ കണ്ട ഒരു സന്ദർഭത്തിൽ എന്നെയും ഷാജിയും കൂടെ അദ്ദേഹം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നിറയെ ബിരിയാണിയൊക്കെ തന്നിട്ട് ആ കഥ പറ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് പറയില്ല എന്നായിരുന്നു. അതും ഒരു കൗതുകത്തോടു കൂടി കണ്ടതുകൊണ്ടായിരിക്കും അദ്ദേഹം കിങ് സിനിമ ചെയ്തത്. അല്ലാതെ മമ്മൂട്ടിക്ക് വേറെ സിനിമയില്ലാത്തത് കൊണ്ടോ ഞാൻ എഴുതിയില്ലെങ്കിൽ മമ്മൂട്ടിക്ക് നിലനിൽപ്പ് ഇല്ലാത്തത് കൊണ്ടോ അല്ല. അങ്ങനെയാണ് അദ്ദേഹം കിങ് സിനിമ ചെയ്തത്. പലപ്പോഴും നമ്മുടെ ധാരണകളെ ആളുകൾ മറികടക്കുന്നത് അവരുടെ ഹൃദയവിശാലത കൊണ്ടാണ് രഞ്ജി പണിക്കർ പറഞ്ഞു. തിരക്കഥാകൃത്തും അഭിനേതാവുമായ രഞ്ജി പണിക്കർ നടൻ മമ്മൂട്ടിയുമായി പണ്ടുണ്ടായിരുന്ന വഴക്കിനെ കുറിച്ച് കൗമുദി മൂവീസ് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചിട്ടുള്ള അനുഭവത്തെ പ്രേക്ഷകരായി നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളെ രേഖപ്പെടുത്താവുന്നതാണ്. ഒപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.